Friends, this is Growatt and the WiFi stick. We have this stick to the inverter and data in the cloud space. We have a mobile laptop and a monitor. Now, we have a COM port type. Now, we have a model USB. Now, we have a model installation in this video. Now, welcome to the video. Growatt and installations in a particular continuous moon video. We have a video. And the glim doubts and getting on the glim, okay. I'll check you on that. A pop no good video. Friends, up we stick Namparano, frontally USB port, as well as back side, reset button under, pin out the indication light under. Three matra is the low, Namke the remove the cam button the right panel, Namke the glim reset button and the issues on the jelly, Namke the Nangina. Remove the camera. This is a card. This is a card. This is a BIOS battery. This is a reset switch. Okay. This is a Wi-Fi antenna part. Okay. Now, we have to adjust the card. We have to switch the complaint. We have to adjust the button. We have to adjust the button. Okay. Again, we have to close it. Okay, now we fix it. Now we connect the data stick to the USB port. We connect the USB port to the serial number and CC code. But we have the serial number outside. We have to separate the photo. We have to scan the photo. We have to scan the photo. We have to scan the photo. Okay. Again, we fix it. Fix it, we have a red indication button. It is stuck. Now, it is green and blue. Again, it is red. This indication light is now green. Again, we have to press it. Reset. Reset. We have a blink. Green, red, blue. This is the blink. This is the reset mode. Okay, this point is the configuration. Okay, now we have to add a mobile phone. Mobile phone. Shine phone is a Growatt application. This is the company portal. We have around 21 kW power. Total system is 279 kW. This portal is again, we will add a new plant. Okay. Okay, this is customer details. Fill it. We will add a new installation date. Okay, again, our plan capacity in watts 5000 watt. Again, commercial and ground power is a residential power plant. Okay, now we have conversions in the plant. ROI is INR, Indian rupee. We have a photo upload option. Station address. Okay, Kerala. Okay, this map will select you. Okay, you put the location. Okay, you got on the location now. Only for another. Okay, only yes, should go. Go to the locations of another. You know, can add a blind to go. Fill the stationary window when I learn 50 plus 5 plus 7. 5.5 city namlipo north city select edu again address select edu ella select edu ready to go ini yan add plant kodutanale plant add aayi. Okay, ipo nammude list letum thaale vanu kadakkunnu. Okay, aadithe kando ini namukku ipo plant address created aayi. Again namukku ee data logger ne add cheyanam. Data logger ne add cheyanayittu ee or side kaanana plus button nikka and then add data logger. Okay, add data logger ivaru choikkunnathu scan cheyan parayunnathu appo adondu nammal nerthe eduthu vecha sambhavam add data. Okay, again nammal ipo nerthe eduthu vecha aa oru idu vaattu nammal scan cheyanam nerthe eduthu.
Yes. Serial number is save and X randu window lum kaanallo le X XG D something like eto last T varum TT varum eto last double T varunnund pin adu pole check code varunnathu 74914 okay again nammal idu confirm cheyyona ഈ കൺഫേം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡാറ്റ ലോഗറിന്റെ അഡ്രസ്സും ഇതുമായിട്ട് ബ്ലെൻഡ് ഐ മീൻ കണക്ട് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത് അതിൽ നമുക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് സ്റ്റാൻഡേർഡ് മോഡ് എടുക്കുക അഗൈൻ ഇതിൽ ഇവർ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അഗൈൻ കണക്ട് ദ ഫോൺ ടു ദ റൗട്ടർ ഇനി അടുത്ത സ്റ്റെപ്പ് അതാണ് അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക അപ്പോൾ ഇപ്പോൾ ഞാൻ ഇവരുടെ വൈഫൈയിൽ കണക്റ്റഡ് ആണ് കൺസ്യൂമറുടെ വൈഫൈ സ്പെക്ട്ര ബി എസ് എൻ എൽ 2.4 GHz വൈഫൈ കണക്റ്റഡാണ് നമ്മൾ ഈ എൻ്റെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് കൺസ്യൂമറുടെ വൈഫൈയിൽ കണക്ട് ചെയ്യേണ്ടത് മാത്രം ഈ ഒരു എൻ്റെ പ്രോസസ്സ് ചെയ്യുക നമ്മുടെ മൊബൈൽ ഡേറ്റ മസ്റ്റ് ആയിട്ട് ഓഫ് ആയിരിക്കണം അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്പെക്ട്ര എന്നുള്ള ഇത് വന്നിട്ടുണ്ട് അഗെയിൻ അതിൻ്റെ നെക്സ്റ്റ് കൊടുക്കുക നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഈ സ്പെക്ട്രയുടെ പാസ്വേഡ് നമുക്ക് എൻ്റർ ചെയ്യേണ്ടതുണ്ട് അപ്പോൾ അത് കൺസ്യൂമറെ ആയതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്യുവാണ് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ സ്പെക്ട്രയുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഇനി അടുത്തത് ഇപ്പോൾ മുകളിലേക്കൊന്ന് ജസ്റ്റ് നോക്കിയാൽ കാണാം ഡാറ്റ ലോവർ ഇപ്പോഴും റെഡിൽ തന്നെയാണ് ഓക്കെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് കോൺഫിഗറേഷൻ കോൺഫിഗർ ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് ഓക്കെ അപ്പോൾ ഇനി നമുക്ക് കാണാം ഇത്ര സമയം ഒരു കോൺഫിഗറേഷൻ ടൈം കാണിക്കുന്നുണ്ട് ആസ് വെൽ ആസ് ഡാറ്റ ലോവറിൽ റെഡ് ബ്ലിങ്കും ചെയ്യുന്നുണ്ട് ഓക്കെ ഈ കോൺഫിഗറേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ വൈഫൈയും ഡാറ്റ ലോവറും തമ്മിൽ കണക്റ്റ് ആവുന്നതാണ് വളരെ സിമ്പിൾ പ്രൊസീജിയറാണ് ഓക്കെ അപ്പോൾ നമുക്കിപ്പോൾ ഇനി ഡാറ്റ ലോവറിൽ നിന്ന് നമുക്കിതിനെ മോണിറ്റർ ചെയ്യാൻ പറ്റും ഇപ്പോൾ ഉള്ള പവറും അതിൻ്റെ ഡാറ്റാസ് എല്ലാം നമുക്ക് വൈഫൈ ആക്സസ്സിൽ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട് അഗെയിൻ 3700 വാട്ട് ഇപ്പോൾ പവറുണ്ട് ഇൻസ്റ്റലേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത പോലെ വന്നിട്ടുണ്ട് ഇപ്പോൾ ഇന്നത്തെ ഒരു ഡേ ചാർട്ട് എടുക്കുവാണെങ്കിൽ ഒരു മാസത്തെ ഒരു ദിവസത്തെയും എല്ലാ ജനറേഷൻ കർവ് നമുക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ 8.1 ഇന്നത്തെ ടോട്ടൽ ജനറേഷൻ നമുക്കതിൽ വന്നിട്ടുണ്ട് ഇനിയിപ്പോൾ ഓരോ മാസവും നമുക്കിതുപോലെ ക്രിയേറ്റഡ് ആവും പിന്നെ ഓരോ വർഷവും ഇതുപോലെ ക്രിയേറ്റഡ് ആവും സിസ്റ്റം എന്തെങ്കിലും അലാം കാണിക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ വാർണിംഗ് ലിസ്റ്റിൽ നമുക്ക് അലാം വരും ഇപ്പോൾ പവർ ഫെയിലറോ അല്ലെങ്കിൽ ഓവർ വോൾട്ടേജോ അങ്ങനെ എന്തെങ്കിലും ഒരു വാർണിംഗ് വരുവാണെങ്കിൽ നമുക്കിതിൽ കിട്ടുന്നുണ്ട് അഗെയിൻ നമുക്കിത് എൻ്റയർ ഒരു സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് റേഷ്യോ നമുക്ക് ഈ ഒരു ആപ്പ് വഴി എടുക്കാൻ പറ്റുന്നുണ്ട് അഗെയിൻ ഇപ്പോൾ ഇതിൽ ഈ നമ്മൾ നേരത്തെ ഷൈൻ ബസ്സിൽ കണ്ട സെയിം ഡേറ്റാസ് PV1 വോൾട്ടേജ് PV2 വോൾട്ടേജ് ആംപിയർ എല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ് ഓക്കെ പിന്നെ ഇത് മൾട്ടി യൂസറാണ് നമുക്ക് എത്ര അക്കൗണ്ടിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഫ്രണ്ട്സ് അപ്പോൾ ഗ്രോവാട്ടിൻ്റെ 5000 മോഡൽ 5000 MIN സീരീസ് എന്ന് പറയും ഇതിനെ MIN TLX സീരീസ് എന്ന് പറയും അപ്പോൾ ഈ ഒരു മോഡലിലെ വൈഫൈ എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിരുന്നു പ്രതീക്ഷിക്കുന്നു ഇതുപോലെ തന്നെ ഗ്രോവാട്ടിൻ്റെ ഓട്ടോമിക്ക മോഡലിലും ഈ ഒരു സെയിം സിസ്റ്റം തന്നെയാണ് ഫോളോ ചെയ്യുന്നത് ഓക്കെ അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വൈഫൈ ഡിസ്കണക്ട് ആയാൽ പോലും നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇൻ കേസ് നമ്മളിപ്പോൾ ഈ ഒരു ഡിവൈസിനെയും നമ്മുടെ റൗട്ടറിനെയും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുവാണ് എന്തെങ്കിലും സാധ്യത കൊണ്ട് നമ്മളിപ്പോൾ ഡിവൈസിലെ വൈഫൈയുടെ ആക്സസ് പോയിൻ്റ് നെയിം ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അഗെയിൻ ഇത് ഡിസ്കണക്ട് ആവും ആ സമയത്ത് നമുക്ക് ഈ സെയിം പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഓക്കെ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇനി നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും അപ്പോൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കും ഫാമിലി സർക്കിളിലേക്കും മാക്സിമം അയക്കുക അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ദിസ് ഇസ് അഖിൽ സൈനിങ് ഓഫ് ഫ്രം സോളാർകാർട്ട്